कृष्ण भक्ताय भक्ताय श्रील प्रभुपाद की जय महाराज के निताय गौर के हरे कृष्ण। मदेग बंधो मत्संगिन मद्गुरो मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते। തുരന്തരായ ശ്രീമദ് ഭാഗവതം की जय। ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 22-ാം അധ്യായം ശ്ലോകം 34. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സായംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശോ ഗുർഭഗവത് പരം. നിഷ്ണാദം യോഗമായാസു മുനിം സായംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശോ ഗുർഭഗവത് പരം. നിഷ്ണാദം യോഗമായാസു മുനിം സായംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശോ ഗുർഭഗവത് പരം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്ണാദം യോഗമായാസു മുനിം സായംഭുവം മനു നിഷ്ണാദം യോഗമായാസു മുനിം സായംഭുവം മനു യഥാ ഭ്രംശയിതും ഭോഗാ നശോ ഗുർഭഗവത് പരം. നിഷ്ണാദം യോഗമായാസു മുനിം സായംഭുവം മനു യഥാ ഭ്രംശയിതും ഭോഗാ നശോ ഗുർഭഗവത് പരം. ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. ശ്രീദേവി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേ ഗുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്ണാദം യോഗമായാസ്യ. പ്രഭുജി സ്ക്രീന് മുനിം സ്വയം ഭുവം. കാണാലോ എല്ലാവർക്കും സ്ക്രീനിൽ? മാതാജിക്ക് നെറ്റ്വർക്ക് കാണാം. ഓക്കെ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശോ ഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭൂമനോ യഥാ ഭ്രംശയിതും ഭോഗാ നാശേ ഗുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവഭാസന ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്ണാദം യോഗമായാസു മുനിം സായംഭുവോ മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേ ഗുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേ ഗുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രായ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേ ഗുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
അംബുജദേവി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി, അനുത്തരയാണ്. അനുത്തര. ഓക്കെ, ചൊല്ലിക്കോളൂ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ വാസുദേവായ നിഷ്ണാതം യോഗമായാസു മുനിം സ്വയം ഭുവം മനും യദാ സംശയിതും ഭോഗാ നശ്യേകുർഭഗവത്പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, സോറി അനുത്തര മാതാജി. അംബുജ മാതാജി വിളിച്ച് കിട്ടാതെ പിന്നെ മാതാജിയും കൂടി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കേട്ടോ, സോറി. ചൊല്ലിക്കോളൂ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയം ഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേ ഗുർഭഗവത്പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയം ഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത്പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. സുപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയം ഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേ ഗുർഭഗവത്പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത്പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയം ഭുവം യഥാ ഭ്രംശയിതും ഭോഗാ നക്ഷേ ഗുർഭഗവത്പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ആരാണ് ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ആരായിരുന്നു? രമണി മാതാജിയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഓം മാതാജി. നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം. ഹരേ കൃഷ്ണ. ഗീതാഭരത മാതാജി ചൊല്ലിക്കോളൂ. അപ്പൊ നെറ്റ്വർക്ക് ഉള്ളവര് ചൊല്ലാത്ത നല്ല, ചൊല്ലിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. നിങ്ങളെ എനിക്ക് മ്യൂട്ടാക്കാൻ ഒന്നും സാധിക്കില്ല. അപ്പൊ മറ്റുള്ളവർക്ക് നെറ്റ്വർക്ക് പ്രശ്നമുള്ളവര് ചൊല്ലാതിരിക്കുന്നതാണ് നല്ലത്. കേൾക്കുന്ന നല്ലത് കേട്ടോ. ഗീതാഭരത മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയം ഭുവം മനു യഥാ ഭ്രംശയിതും ഭോഗാ നശേ ഗുർഭഗവത്പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയമീല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയം ഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേ ഗുർഭഗവത്പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. നിഷ്ണാദം യോഗമായാസു മുനിം സ്വയം ഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേ ഗുർഭഗവത്പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനീം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നാശേകുർ ഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാതം യോഗമായാസു മുനിം സ്വയംഭുവം മനും സ്വയംഭുവം യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഡോക്ടർ എം ബി ജോമരിയമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രദീപ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത് പരം. രാത്രി മാറ്റിയിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാതം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ സാർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ നിഷാദം യോഗമായാസോ മുനിം സ്വയംഭുവമനും യഥാ ഭ്രംശയിതും ഭോഗാം നാശേകുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷ്ണാദം യോഗമായാസു മുനിം സ്വയംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാ നശേകുർഭഗവത് പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം.
നിഷ്നാദം ഉൾക്കൊണ്ടു യോഗമായാസു താൽക്കാലിക ആസ്വാദനത്തിൽ മുനിയും ഒരു സന്യാസിക്ക് തുല്യനായവൻ സായംഭുവൻ മനു ഏതിൽ നിന്ന് ആഭ്രംശീതും വ്യതിചലിക്കുവാൻ കാരണം ഭോഗ ലൗകികാസ്വാദനം അല്ല ശേഖു കഴിവുള്ളതായിരുന്നു ഭഗവത് പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഒരു മഹാഭക്തനായിരുന്നു. പ്രവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വയംഭു മനു ഒരു സന്യാസി, ഒരു രാജഋഷി തുല്യനായ ചക്രവർത്തി ആയിരുന്നു. ഭൗതിക സന്തോഷങ്ങളിൽ മുഴുകിയിരുന്നെങ്കിലും അത് കൃഷ്ണാബോധമുള്ള അന്തരീക്ഷത്തിലായിരുന്നതിനാൽ അദ്ദേഹം അതോ തലത്തിലേക്ക് തരം താഴ്ന്നു പോയില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക ആസ്വാദനത്തിന്റെ രാജകീയ സന്തോഷങ്ങൾ ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്തത് മൂലം മൃഗീയ തലത്തിലേക്ക് തരം താഴ്ന്നു പോവുക സാധാരണമാണ്. പക്ഷെ സ്വയംഭൂ മനുവിന്റെ രാജധാനിയിൽ സദാസമയവും സമ്പൂർണ്ണ കൃഷ്ണാബോധത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരുന്നതിനാൽ അദ്ദേഹത്തെ ഒരു സന്യാസി തുല്യം ഉത്തമനായ രാജാവായാണ് പരിഗണിച്ചത്. ബദ്ധാത്മാവുകളുടെ കാര്യം പൊതുവെ ഇതിന് സമാനമാണ്. ബദ്ധാത്മാവുകൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നത് ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയാണെങ്കിലും കേവലമായ ഇന്ദ്രിയ ആസ്വാദന വ്യഗ്രതയ്ക്ക് പകരം ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത് പോലെ അഥവാ വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങൾ വിവരിച്ചിട്ടുള്ളത് പോലെ ക്ഷേത്രത്തിലെയും ഭവനത്തിലെയും കൃഷ്ണ വിഗ്രഹത്തിന്മേലുള്ള നിരന്തരമായ ആരാധനയിലൂടെ അവർക്ക് തങ്ങളുടെ മനസ്സിനെ കൃഷ്ണാബോധത്തിലേക്ക് ക്രമേണ ഉയർത്തുവാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇന്ന് ആധുനിക നാഗരികതയുടെ അതിപ്രസരം ഭൗതിക ജീവിത രീതിയെ അഥവാ ഇന്ദ്രിയ പ്രീണന രീതിയെ അത്യാസക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള മനുഷ്യ ജീവിതം ഭൗതിക ആസ്വാദനത്തിന് നടുവിലും ഫലപ്രദമായി വിനിയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പൊതുവെ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുവാൻ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന് കഴിയും. ഇന്ദ്രിയാസ്വാദനത്തിനുള്ള അവരുടെ പ്രവണതയെ പ്രതിരോധിക്കുകയല്ല, പ്രത്യുത അവരുടെ സ്വഭാവം ക്രമീകരണത്തിലൂടെ ലളിതമാക്കി ആസ്വാദന രീതിയിൽ രുചിഭേദം വരുത്തുകയാണ് കൃഷ്ണാബോധ ശൈലി. കേവലമായ ഇന്ദ്രിയാസ്വാദനത്തിന് പകരം അവർക്ക് ഭഗവാന്റെ ദിവ്യനാമങ്ങളായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ജപത്തിലൂടെ അത് ലളിതമായി ഈ ജീവിതത്തിൽ തന്നെ മോചനം സാധ്യമാകും. ശ്രീല പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമാം വന്ദേ ശ്രീ ഗുരു ദീനധാരണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിന്നിധി നാമ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണമുക്തായ ഭക്തായ. ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. മുക്തായ ഗൗരി പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ പറയുന്നു, സ്വയംഭൂ മനു ഒരു രാജഋഷിയാണ്, ഒരു സന്യാസി തുല്യനായ ചക്രവർത്തിയായിരുന്നു അല്ലെ. രാജാവുമാണ്, അതേപോലെ തന്നെ ഒരു ഋഷിയുടെ, ഒരു സന്യാസിയുടെ ജീവിതം നയിക്കുന്നവനുമാണ് അല്ലെ രാജഋഷി എന്ന് പറയുന്നത് അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, രാജർഷി പരമ്പര അറ്റുപോയി അല്ലെ. ഭഗവാൻ നൽകിയിട്ടുള്ള അതീന്ദ്രിയ സന്ദേശം അല്ലെ പിന്നീട് അർജുനന് പറഞ്ഞു കൊടുക്കുമ്പോൾ പറയുന്നു അല്ലെ. അപ്പോഴേ ഒരു സാധാരണ രാജാവിനെ പോലെ വെറും ഭൗതികമായിട്ടുള്ള ആസ്വാദനം മാത്രമല്ല അല്ലെ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അതുപോലെ ഭഗവത് സേവനങ്ങൾ ചെയ്യാനായിട്ട് എല്ലാവർക്കും അല്ലെ സാഹചര്യങ്ങൾ ഉണ്ടാക്കും. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് എല്ലാവരെയും പ്രാപ്തരാക്കുക. അതാണ് ഭരണാധികാരിയുടെ ചുമതല അല്ലെ. ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്തു. പിന്നെന്താണ്, എല്ലാം സംഗീതവും നൃത്തവും ഒക്കെ ഏത് രീതിയിലായിരുന്നു അദ്ദേഹം ആസ്വദിച്ചിരുന്നത്? ഭഗവാന്റെ സേവനം അല്ലെ, ഭഗവാന്റെ ശ്രവണം, കീർത്തനം അല്ലെ, ഭഗവാനെ കുറിച്ച് പാടുകയും ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ കേൾക്കുകയും നൃത്തങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു അല്ലെ. മറ്റുള്ള ഭൗതികമായിട്ടുള്ള രീതിയിലല്ല. ഭൗതിക സന്തോഷങ്ങൾ മുഴുകിയിരുന്നെങ്കിലും അത് കൃഷ്ണാബോധമുള്ള അന്തരീക്ഷത്തിലായിരുന്നാൽ അദ്ദേഹം അതോ തലത്തിലേക്ക് തരം താഴ്ന്നു പോയി. അദ്ദേഹം രാജാവിന്റെ അടുത്ത് എന്താ പറയാ, ഒരു രാജകൊട്ടാരത്തിൽ എപ്പോഴും നൃത്തവും
കീർത്തനവും ഒക്കെ ഉണ്ടാവും അല്ലെ. എന്നാൽ അത് പലപ്പോഴും മറ്റു തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് വർണ്ണിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങളും അല്ലെ, അതുപോലുള്ള മറ്റുള്ള ആൾക്കാരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള നൃത്തങ്ങളും ഒക്കെ ആയിരിക്കും അല്ലെ. എന്നാൽ ഇവിടെ ഈ കൊട്ടാരത്തിൽ നടക്കുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് കീർത്തിച്ചുകൊണ്ട് നൃത്തം ചെയ്യുക. അപ്പൊ നമുക്ക് രണ്ടു തരത്തിലും ഇങ്ങനെയുള്ള നൃത്തവും കീർത്തനവും ഒക്കെ ചെയ്യാൻ സാധിക്കും അല്ലെ. ഒന്നെന്താണ്? അതീന്ദ്രിയ തലത്തിലായിട്ട് ഭഗവാന്റെ സന്തോഷത്തിനായിട്ട്, മറ്റൊന്ന് നമ്മുടെ സ്വന്തം സന്തോഷത്തിനായിട്ട്, ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് അല്ലെ. അപ്പൊ ഇന്ന് ഭൗതിക ലോകത്തിൽ പൊതുവെ കാണുന്നത് ഇങ്ങനെയുള്ള സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള നൃത്തവും പാട്ടും ഒക്കെയാണ് അല്ലെ. എല്ലായിടത്തും പോയാലും കാണാം അല്ലെ. എന്തിനേറെ ഗൾഫ് രാജ്യങ്ങളിൽ പോലും എന്താ പറയാ, ഇങ്ങനെയുള്ള വലിയ വലിയ ചടങ്ങുകളൊക്കെ സംഘടിപ്പിക്കുന്നതിനാണ് അവിടെയൊക്കെ ഇങ്ങനെയുള്ള നൃത്തവും പാട്ടും ഒക്കെ ആയിട്ട് ആൾക്കാർ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള സന്തോഷം. ഇപ്പൊ ഇവിടെ പറഞ്ഞ അങ്ങനെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് ഭൗതിക ആസ്വാദനത്തിലുള്ളവരൊക്കെ അതോ തലത്തിലേക്ക് തരം താഴ്ന്നു പോകും അല്ലെ. അതുകൊണ്ട് ഇവിടെയൊക്കെ അർത്ഥവും ഇവിടെ സ്വയംഭൂ മനു അങ്ങനെ ആയിരുന്നില്ല എന്ന് പറയും. ഭഗവാനെ കുറിച്ച് കീർത്തിച്ചിട്ടാണ്, അതിൽ ആനന്ദിച്ചിട്ടാണ് നൃത്തം ചെയ്തിട്ടുള്ളത് അല്ലെ. ശ്രീല പ്രഭുപാദരും അത് തന്നെയാണ് വിദേശികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അവരൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങൾ തന്നെ കൃഷ്ണാബോധത്തിൽ ചെയ്യുന്നു, നൃത്തം ചെയ്യുന്നു. അവര് ബാറുകളിൽ പോയിട്ട് മദ്യപിച്ചിട്ടും മയക്കുമരുന്നടിച്ചിട്ടും നൃത്തം ചെയ്തിരുന്നു. പ്രഭുപാദര് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന നൃത്തമൊക്കെ ചെയ്യാം, അത് കൃഷ്ണാബോധത്തിൽ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് നിങ്ങൾക്ക് നൃത്തം ചെയ്യും. അവരെയൊക്കെ ആകർഷിക്കുവാനായിട്ട് പ്രഭുപാദർ ഒരു നോട്ടീസും അടിച്ചിറക്കി, സ്റ്റേ ഹൈ ഫോർ എവർ. പ്രഭുപാദർ പറഞ്ഞു, മയക്കുമരുന്നും മദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അല്പസമയത്തേക്ക് നിങ്ങൾക്ക് ലഹരി ഉണ്ടാവും അല്ലെ. അപ്പോഴെന്തായാലും ഇപ്പൊ മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് ഏതോ ഒരു ലോകത്തിലെത്തിയ പോലെ പ്രതീതിയൊക്കെ ഉണ്ടാവും അല്ലെ. എന്നാൽ കുറച്ച് അതിന്റെ കിക്ക്, അതിന്റെ ലഹരിയുടെ തോത് കുറഞ്ഞു വരുന്നതിനായിട്ട് അനുസരിച്ചിട്ട് എല്ലാം നഷ്ടപ്പെടുകയും വീണ്ടും ദുഃഖാവസ്ഥയിൽ എത്തിച്ചു അല്ലെ. ദുഃഖങ്ങളൊക്കെ മറക്കാനായിട്ടൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ പ്രഭുപാദർ പറഞ്ഞു, ഈ ലഹരി, കൃഷ്ണാബോധത്തിന്റെ ലഹരി, അത് എപ്പോഴും നിലനിൽക്കുന്നതാണ്. നിങ്ങൾ ഓരോ ഡോസ് തീരുന്നതിനെ വീണ്ടും വീണ്ടും അത് ബൂസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴും ഒരേ തലത്തിൽ തന്നെ നിങ്ങൾക്ക് തുടരാം, എപ്പോഴും ആനന്ദത്തോടെ നിങ്ങൾക്ക് തുടരാം. അതാണ് എൻ്റെ കയ്യിലുള്ള മരുന്ന് എന്ന്. എന്താണ് അത്? കൃഷ്ണാബോധം അല്ലെ. അപ്പൊ അങ്ങനെ ആ നോട്ടീസ് കണ്ടിട്ട് പലരും വരികയുണ്ടായി, സ്റ്റേ ഹൈ ഫോർ എവർ എന്ന് കണ്ടിട്ട്. ഇതാണ് ആ പ്രഭുപാദരടുത്ത് മയക്കുമരുന്നിന്റെ ഒക്കെ വലിയ അടിമയായിരുന്ന അവിടെയൊക്കെ ഒരു എന്താ പറയാ, അങ്ങനെ മയക്കുമരുന്ന് അടിക്കുന്നതിൽ വെച്ചിട്ട് കുറച്ച് പ്രമുഖനായിട്ടുള്ള വ്യക്തി വരെ പ്രഭുപാദരെ കാണാൻ പോവുകയുണ്ടായി. പ്രഭുപാദര് പ്രസാദമൊക്കെ കൊടുക്കുകയുണ്ടായി അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹം പ്രഭുപാദരെ പ്രണമിക്കുകയൊക്കെ ചെയ്തു. അപ്പോ ഈ മയക്കുമരുന്ന് അടിക്കുന്നവരൊക്കെ വിചാരിച്ചു, ഈ പ്രഭുപാദര് നമ്മുടെ നമ്മുടെ എന്താ പറയാ നേതാവായിട്ടുള്ള മയക്കുമരുന്ന് അടിക്കുന്ന ആൾക്കാർ വരെ പോകുന്നു, അയാൾ വരെ ഈ സ്വാമിയുടെ അടുത്ത് പോകുന്നു. അപ്പൊ ഈ സ്വാമിയുടെ അടുത്ത് ഇതിലും വലിയ ശക്തിയുള്ള എന്തോ ഒരു മയക്കുമരുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ സന്തോഷത്തോടെ അവിടെ വരികയുണ്ടായി. അവർക്കൊക്കെ ശ്രീല പ്രഭുപാദർ കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അവരെ കൊണ്ടൊക്കെ കീർത്തനം ചെയ്യിച്ചുകൊണ്ട് നൃത്തം ചെയ്യിപ്പിക്കുകയുണ്ടായി. അവര് മതിമറിഞ്ഞിട്ട് നൃത്തം ചെയ്യുകയുണ്ടായി. അപ്പൊ രണ്ടു തരത്തിൽ നൃത്തം ചെയ്യാം. ഒന്ന് ബാറിൽ മദ്യപിച്ചിട്ട് നൃത്തം ചെയ്യാം അല്ലെ, അതിന്റെ ലഹരി. ഒന്ന് കൃഷ്ണാബോധത്തില് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ഭഗവാന്റെ കീർത്തനം ചൊല്ലിക്കൊണ്ട് നൃത്തം ചെയ്യിപ്പിച്ചു. അങ്ങനെ അവരൊക്കെ അങ്ങനെ സന്തോഷത്തോടെ നൃത്തം ചെയ്ത് തളരുമ്പോൾ അവർക്കൊക്കെ ഭഗവത് പ്രസാദം കൊടുത്തു നല്ല രീതിയിൽ അല്ലെ. അപ്പൊ അവിടെ ബാറ് പോയിട്ടും അതൊക്കെ തിന്നോ കുടിക്കോ ഒക്കെ ചെയ്ത് നൃത്തം ചെയ്തു അല്ലെ. ഇവിടെ ഇസ്കോണിന്റെ സെന്ററുകളിൽ വന്നാലും അവർക്ക് നൃത്തം ചെയ്യാം അല്ലെ. അത് കഴിഞ്ഞ് വിശന്ന് തളരുമ്പോൾ ധാരാളം പ്രസാദവും കഴിക്കാം. അപ്പൊ അങ്ങനെ ആ വിദേശത്തുള്ളവരെയൊക്കെ പ്രഭുപാദരെ ആകർഷിക്കേണ്ട അവർക്കൊക്കെ ഇപ്പോഴും നമുക്ക് യൂട്യൂബിലൊക്കെ കാണാം. അവിടെയുള്ളവരൊക്കെ നൃത്തം ചെയ്യുമ്പോൾ തെരുവിലുള്ള മറ്റുള്ളവരും ഒക്കെ നൃത്തം ചെയ്യും, അവരുടെ കൂടെ ഡിവോട്ടീസ് നൃത്തം ചെയ്യും അല്ലെ. അവർക്ക് നൃത്തം ചെയ്യാനൊക്കെ ഇഷ്ടമാണ് അല്ലെ. അവർ മറ്റുള്ള ഭൗതികമായിട്ടുള്ള പാട്ടുകൾക്ക് ഒന്നിച്ചിട്ടും
ലഹരിക്ക് അടിമപ്പെട്ടിട്ടൊക്കെ നൃത്തം ചെയ്യുന്നു. എന്നാൽ കൃഷ്ണാബോധത്തിലുള്ളവർ അവരെ യഥാർത്ഥ ആനന്ദം എന്താണെന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് അവർക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം കേൾപ്പിക്കുകയും കീർത്തനം ചെയ്യുകയും അതിന്റെ കൂടെ നൃത്തം ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇവിടെ സ്വയംഭൂ മനു സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഭഗവാന്റെ കീർത്തനം പാടി അല്ലെ, നേരത്തെ പറഞ്ഞു. എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു. അദ്ദേഹം എപ്പോഴും സന്തോഷത്തോടെ നിൽക്കുന്നത് ഭഗവാനെ കുറിച്ച് എപ്പോഴും കേൾക്കുന്നതിലാണ് നമ്മൾ പറഞ്ഞില്ല. 3 തരത്തിലുള്ള ദുഃഖങ്ങളും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ആധ്യാത്മിക, ആദി ഭൗതിക, ആദി ദൈവിക, ഇങ്ങനെയുള്ള 3 ദുഃഖങ്ങളും ഉണ്ടല്ലേ. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചിരുന്നു. അതൊന്നും അദ്ദേഹത്തെ ബാധിച്ചില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹം എപ്പോഴും കൃഷ്ണാബോധത്തിലായിരുന്നു. എപ്പോഴും ഭഗവാനെ കുറിച്ച് കീർത്തിക്കുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു. 18 ഭാഗത്ത് ഭൗതികാസ്വാദന, രാജകീയ സന്തോഷങ്ങൾ, ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്തത് മൂലം മൃഗീയ തലത്തിലേക്ക് തരം താഴ്ന്നു പോവുക സാധാരണമാണ്. പക്ഷെ സ്വയംഭൂ മനുവിന്റെ രാജധാനിയിൽ സദാസമയവും സമ്പൂർണ്ണ കൃഷ്ണാബോധത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരുന്നതിനാൽ അദ്ദേഹത്തെ ഒരു സന്യാസി തുല്യം ഉത്തമനായ രാജാവായാണ് പരിഗണിച്ചത്. ഇവിടെ പ്രഭുപാദർ കാണുന്നു, ഭഗവാന്റെ സേവനത്തിലൂടെ, ഭഗവാന്റെ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും മറ്റുള്ള ഭക്തി സേവനത്തിലൂടെയൊക്കെ നമ്മുടെ മനസ്സിനെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതിന് യാതൊരു സംശയം വേണ്ട എന്ന് പറഞ്ഞു. ആധുനിക നാഗരീതിയുടെ അതിപ്രസരം ഭൗതിക ജീവിത രീതി അഥവാ ഇന്ദ്രിയ രീതി അത്യാസക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തങ്ങൾക്ക് ലഭ്യമായുള്ള മനുഷ്യ ജീവിതം ഭൗതിക ആസ്വാദനത്തിന് നടുവിലും ഫലപ്രദമായി വിനിയോഗിക്കേണ്ട ആവശ്യതയെക്കുറിച്ച് പൊതുവെ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുവാൻ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന് കഴിയും. ഇന്ദ്രിയ ആസ്വാദനത്തിലുള്ള അവരുടെ പ്രവണതയെ പ്രതിരോധിക്കുകയല്ല, പ്രത്യുത അവരുടെ സ്വഭാവ ക്രമീകരണത്തിലുള്ള ലളിതമാക്കിയ ആസ്വാദന രീതി രുചിഭേദം വരുത്തുകയാണ് കൃഷ്ണാബോധ ശൈലി. അവർ ചെയ്തിട്ടുള്ള നൃത്തവും പാട്ടും ഇതൊന്നും നിർത്തേണ്ടതായിട്ടില്ല അല്ലെ. എന്താ ചെയ്യേണ്ടത്? അത് കൃഷ്ണാബോധത്തിലേക്ക് മാറ്റുകയേ വേണ്ടൂ. ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ട് നൃത്തം ചെയ്യുക, ഇതൊക്കെയേ വേണ്ടു. കേവലമായ ഇന്ദ്രിയ ആസ്വാദനത്തിന് പകരം അവർക്ക് ഭഗവാന്റെ ദിവ്യനാമങ്ങളായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ജപത്തിലൂടെ ലളിതമായി ഈ ജീവിതത്തിൽ തന്നെ മോചനം സാധ്യമാകും. പ്രഭുപാദ് ജയ്. 35ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അയാദയാമസ്തസ്യാസ്യാൻ യാമാസാന്തരയാപനഃ ജൃണ്ണതോദ്യയതോ വിഷ്ണു കുർവദോ ബ്രുവദ കദാ. അയാദയാമസ്തസ്യാൻ യാമാസാന്തരയാപനഃ ജൃണ്ണതോദ്യയതോ വിഷ്ണു കുർവദോ ബ്രുവദ കദാഃ. ഹരേ കൃഷ്ണ. ആരെങ്കിലും നേരത്തെ ചൊല്ലാത്തവരുണ്ടെങ്കിൽ ചൊല്ലാം. താല്പര്യമുള്ളവർ വിവർത്തനം ഭാവം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവം നോക്കാം. അതുപോലെ ഒരു മന്വന്തര യുഗം ദൈർഘ്യമുള്ള അദ്ദേഹത്തിന്റെ ആയുസ്സിനും അന്ത്യമുണ്ടെങ്കിൽ പോലും ഭഗവാന്റെ ലീലകളുടെ ശ്രവണത്തിലും ധ്യാനത്തിലും രചനയിലും ജപത്തിലും നിരന്തരം മുഴുകി കഴിയുന്നതിനാൽ അദ്ദേഹം ഒരു നിമിഷം പോലും വൃഥാവിലാക്കുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ചെയ്യും. പുതിയതായി പാചകം ചെയ്ത ഭക്ഷണം രുചികരമായിരിക്കുമെങ്കിലും ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് ദുഷിച്ചതും സ്വാദില്ലാത്തതുമാകുന്നത് പോലെ ഭൗതികാസ്വാദനവും ജീവിതത്തിന്റെ പുതുമ നഷ്ടപ്പെടുന്നത് വരെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ജീവിതത്തിന്റെ തളർച്ച ബാധിച്ച അന്ത്യത്തിൽ എല്ലാ വ്യർത്ഥവും വേദനാപൂർണമായി അനുഭവപ്പെടും. സ്വയംഭൂ മനുവിന്റെ ജീവിതം അദ്ദേഹം സദാ കൃഷ്ണാബോധത്തിൽ തുടർന്നതിനാൽ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും പുതുമയും രുചിയും ചോർന്നു പോകാതെ ആദ്യത്തേത് പോലെ തന്നെ നിലനിന്നിരുന്നു. കൃഷ്ണാബോധത്തിലുള്ള ഒരു മനുഷ്യന്റെ ജീവിതം എന്നും നവമായിരിക്കും. സൂര്യൻ പ്രഭാതത്തിൽ ഉദിക്കുന്നുവെന്നും സായാഹ്നത്തിൽ അസ്തമിക്കുന്നുവെന്നും എല്ലാവരുടെയും ജീവിതത്തിന്റെ കാലയളവ് ചുരുക്കുകയാണ് അതിന്റെ തൊഴിലെന്നും
ചുരുക്കുകയാണ് അതിന്റെ തൊഴിലെന്നും പറയപ്പെടുന്നത്. പക്ഷെ കൃഷ്ണാഭവത്തിൽ മുഴുകിയിട്ടുള്ള ഒരുവന്റെ ആയുസ് ചുരുക്കുവാൻ സൂര്യോദയത്തിനോ സൂര്യാസ്തമയത്തിനോ കഴിയും. സ്വയംഭൂ മനു സർവദാ ഭഗവാൻ വിഷ്ണുവിന്റെ നാമജപത്തിലും ധ്യാനത്തിലും നിമഗ്നനായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ ജീവിതം എത്ര കാലം കഴിഞ്ഞിട്ടും ജീർണിച്ചതേയില്ല. അദ്ദേഹമാണ് ഏറ്റവും മഹാനായ യോഗി. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം തന്റെ സമയം ഒട്ടും തന്നെ ദുരുപയോഗം ചെയ്തിട്ടില്ല. വിഷ്ണുർ കുർവതോ ബ്രവത കഥ എന്ന് ഇവിടെ എടുത്തു സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം സംസാരിച്ചപ്പോഴൊക്കെ അത് പരമദിവ്യോത്തപുരുഷനായ ഭഗവാൻ കൃഷ്ണനെയും വിഷ്ണുവിനെയും കുറിച്ച് മാത്രമായിരുന്നു. അദ്ദേഹം എന്തു ശ്രവിച്ചപ്പോഴും അത് കൃഷ്ണനെ കുറിച്ച് മാത്രമായിരുന്നു. അദ്ദേഹം ധ്യാനിച്ചതൊക്കെയും കൃഷ്ണനെ മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ സർവകർമ്മങ്ങളും കൃഷ്ണനിൽ സമർപ്പിതങ്ങളായിരുന്നു. സുദീർഘങ്ങളായ 71 യുഗങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ആയുസ്. ഒരു യുഗം 43,20,000 വർഷങ്ങൾ കൊണ്ട് പൂർത്തിയാകും. അപ്രകാരമുള്ള 71 യുഗങ്ങളാണ് ഒരു മനുവിന്റെ ജീവിത കാലയളവ്. ബ്രഹ്മാവിന്റെ ഒരു ദിനത്തിൽ അത്തരം 14 മനുക്കൾ വരികയും പോവുകയും ചെയ്യും. മനു തന്റെ മുഴുവൻ ജീവിത കാലയളവായ 43,20,000 വർഷവും അഥവാ 71 വർഷവും നിരന്തരം കൃഷ്ണാഭവത്തിൽ ജപിക്കുകയും ശ്രവിക്കുകയും ഭാഷിക്കുകയും കൃഷ്ണന് മേൽ ധ്യാനിക്കുകയും ചെയ്തിരുന്നു. അതുമൂലം അദ്ദേഹത്തിന്റെ ജീവിതം പാഴാവുകയോ പഴയതാവുകയോ ചെയ്തില്ല. എന്താ പറയുന്നത്? ഒരു മന്വന്തരയുഗം ദൈർഘ്യമുള്ള അദ്ദേഹത്തിന്റെ ആയുസ്സിനും അന്ത്യമുണ്ടെങ്കിൽ പോലും ഭഗവാന്റെ ലീലകളുടെ ശ്രവണത്തിലും ധ്യാനത്തിലും രചനയിലും ജപത്തിലും നിരന്തരം ഒഴുകി കഴിയുന്ന അദ്ദേഹം ഒരു നിമിഷം പോലും വൃഥാവിലാകും. ഒരു സമയം പോലും അല്പനേരം പോലും വെറുതെ പാഴാക്കി കളഞ്ഞിരുന്നില്ല. എപ്പോഴും ഭഗവാനെ കുറിച്ചിട്ട് കേൾക്കാനും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനുമായിരുന്നു അദ്ദേഹം സമയങ്ങൾ മാറ്റിവെച്ചിരുന്നത്. വെറുതെ സമയം കളഞ്ഞിരുന്നില്ല എന്ന് അല്ലെ ഇവിടെ പറയുന്ന ഓരോരോ ഓരോ ദിവസവും സൂര്യാസ്തമയമാകുമ്പോൾ ഓരോരോ ആൾക്കാരുടെയും ജീവിതം കാലയളവ് ചുരുങ്ങി വരികയാണെന്ന് പറഞ്ഞു അല്ലെ. എന്നാൽ ഒരു ഭഗവാന്റെ ഭക്തന്റെ ആയുസ് ചുരുക്കുവാൻ സൂര്യോദയത്തിനോ സൂര്യാസ്തമയത്തിനോ കഴിയില്ല എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. നൈമിഷാരണ്യത്തിൽ വെച്ചിട്ട് സൂത ഗോസ്വാമിയിൽ നിന്നും ശൗനകൻ മുതലായുള്ള ഋഷികളൊക്കെ അവർക്കൊക്കെ പ്രായമായി അല്ലെ. അവരൊക്കെ ഋഷിമാരൊക്കെ 70 മുകളിലൊക്കെ പ്രായമുള്ളവരായിരുന്നു. അപ്പോ അവർക്ക് കലിയുഗത്തിലെ ജീവിത ദൈർഘ്യം എന്ന് പറയുന്നത് 100 വർഷമാണ് അല്ലെ. എന്നാൽ അവർക്ക് ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും കേൾക്കണം അല്ലെ. നമുക്കിപ്പോ പറയാൻ പറ്റില്ല ഇത്രയും ആൾക്കാർ ഇനി ഞാൻ തന്നെ ഉണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലെ. 18 ബുക്സ് ഉണ്ട്, 12 സ്കന്ധങ്ങളിലായിട്ട് അല്ലെ, 18,000 ശ്ലോകങ്ങൾ. നമ്മളിപ്പോൾ 3-ാമത്തെ സ്കന്ധത്തിലെ 2-ാമത്തെ ഭാഗത്തിൽ എത്തിയതേ അല്ലെ. അപ്പോ നമുക്ക് പറയാൻ പറ്റില്ല എത്ര കാലമായിട്ടുണ്ട് അല്ലെ. എന്നാൽ ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം, ഭഗവാനെ ഈ ജന്മം ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും വായിക്കാനും അല്പമെങ്കിലും മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അങ്ങനെയാണ് നൈമിഷാരണ്യത്തിലെ ഋഷികൾ പ്രാർത്ഥിച്ചു. ബലരാമൻ്റെ ഒക്കെ പ്രാർത്ഥിച്ചു. ബലരാമൻ സൂത ഗോസ്വാമിയെ അവിടെ ഭാഗവത പ്രഭാഷകനായിട്ട് അവിടെ നിയമിക്കുകയും ആ ഋഷിമാരൊക്കെ അവിടെ കേൾക്കാൻ ഋഷിമാരൊക്കെ പറഞ്ഞു നമ്മൾക്ക് അല്പായുസ് ശ്രീമദ് ഭാഗവതം പറയുന്നു പ്രായണ അല്പായുഷ സഭ്യ കലവസ്മിജന മന്ദാസ് മന്ദമതയ മന്ദഭാഗ്യാവും പ്രായണ അല്പായുസുകളായിട്ടുള്ളതാണ്, അത്രയും ചുരുങ്ങിയ ആയുർദൈർഘ്യമുള്ളവരാണ് കലിയുഗത്തിലെ ആൾക്കാർ അല്ലെ. അപ്പൊ നമുക്കൊക്കെ ഈ ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും കേൾക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവില്ലല്ലോ ഭഗവാനെ എന്ന് ബലരാമന്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ബലരാം നിങ്ങൾക്ക് 1000 വർഷങ്ങൾ ശ്രീമദ് ഭാഗവതം കേൾക്കാനായിട്ടുള്ള കാരുണ്യം ഞാൻ കാണിക്കും. നിങ്ങൾക്ക് 1000 കണക്കിന് വർഷം 1000 വർഷത്തോളം നിങ്ങൾക്ക് ശ്രീമദ് ഭാഗവതം കേൾക്കാം എന്ന് പറഞ്ഞിട്ട് അവരെ അനുഗ്രഹിക്കും. ഈ കലിയുഗത്തിൽ തന്നെയാണ് ഇത് നടന്നിട്ടുള്ളത് അല്ലെ. അപ്പോ നമുക്കറിയാം
കലിയുഗത്തിന്റെ ആരംഭത്തിലാണ് ശ്രീമദ് ഭാഗവതം അവതരിച്ചിട്ടുള്ളത് നമ്മൾ നേരത്തെ പഠിക്കുന്നത് അല്ലെ. ഭഗവാന്റെ ഇലകൾ അവസാനിപ്പിച്ചു പോയത്. അപ്പൊ നേരത്തെ പരീക്ഷത്ത് മഹാരാജാവിന് ശുഭദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ നിന്ന് സൂത ഗോസ്വാമി കേട്ട് സൂത ഗോസ്വാമി നൈമിശാരണത്തിൽ നിന്ന് പറഞ്ഞു കൊടുപ്പിച്ചു. അപ്പൊ ആ ഋഷിമാരൊക്കെ പൂർണ്ണമായിട്ടും ശ്രീമദ് ഭാഗവതം കേൾക്കുന്നതിനായിട്ട് അവരുടെ ജീവിതം തന്നെ മാറ്റിവെച്ചു അല്ലെ. അവരെ മരണം ബാധിച്ചു അല്ലെ. അവരെ സൂര്യോദയത്തിനോ സൂര്യാസ്തമയത്തിനോ അവരുടെ ആയുസ് ചുരുക്കാനായിട്ട് സാധിച്ചു. യമരാജൻ യമകിങ്കരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നു. ആരാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത്, ഭഗവാനെ കുറിച്ച് സ്തുതിക്കുന്നത്, അവരുടെ 7 അയലത്ത് പോലും നിങ്ങൾ പോകരുതെന്നാണ് യമകിങ്കരന്മാരോട് പറയുന്നത്. അപ്പൊ അവരുടെ അടുത്ത് ഒരിക്കലും യമരാജനോ യമകിങ്കരന്മാരോ വരില്ല അല്ലെ. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇങ്ങനെയുള്ള മരണഭയമില്ല അല്ലെ. ഒരു സന്തോഷത്തോടെ ആ ശരീരം ഉപേക്ഷിക്കുന്നതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അവർ തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിനായിട്ടാണ് പോകുന്നത് അല്ലെ. അതുകൊണ്ടാണ് ഇസ്കോണിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആചാര്യന്മാരുടെയൊക്കെ തിരോഭാവ ദിനം അത് സന്തോഷത്തോടെ ആഘോഷിക്കും. അനേകം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഭഗവാനെ സമർപ്പിച്ചിട്ട് അത് മറ്റുള്ള ഭക്തന്മാർക്കൊക്കെ വിതരണം ചെയ്യും. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ഹരിദാസ് ഠാക്കൂർ സമാധിയായപ്പോൾ അല്ലെ, ഓരോ ജഗന്നാഥപുരിയിലെ ഓരോ കടകളിലൊക്കെ പോയിട്ട് വസ്തുക്കളൊക്കെ വാങ്ങിച്ച് പ്രസാദമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ എല്ലാ ഭക്തന്മാർക്കും വിതരണം ചെയ്യുകയുണ്ടായി അല്ലെ. അപ്പൊ അത് സന്തോഷത്തോടെ ആഘോഷിച്ചു. എന്തുകൊണ്ടാണ്? വൈഷ്ണവര് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതാണ്. അവരൊക്കെ ഭഗവാന്റെ അടുത്ത് ആയിരുന്നു ഉണ്ടായിരുന്നു ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട്. ശുദ്ധ ഭക്തന്മാര്, അവര് നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാക്കളായിട്ട് ഇവിടെ വന്നതല്ല. അവരൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ഭഗവാൻ അയച്ചിട്ടുള്ളതാണ്. അപ്പൊ അവർ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകുന്ന ആ തിഥി വളരെ സന്തോഷത്തോടെ ആഘോഷിക്കും അല്ലെ. ഇവിടെ പറയുന്ന ഭഗവാന്റെ ഭക്തന്മാർക്ക് സൂര്യോദയമോ സൂര്യാസ്തമയോ ഒന്നും അവരുടെ ആയുസിനെ കുറക്കുന്നില്ല എന്ന് പറയും. എന്തുകൊണ്ടാണ്? അവരെപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നു. വിഷ്ണു കുർവതോ ബ്രുവകഥ എന്ന് ഇവിടെ എടുത്തു സൂചിപ്പിക്കുന്നു. അദ്ദേഹം സംസാരിച്ചപ്പോഴൊക്കെ അത് പരമദിവ്യത്വം പുരുഷനായ ഭഗവാനെയും കൃഷ്ണനെയും വിഷ്ണുവിനെയും കുറിച്ച് മാത്രമായിരുന്നു. അദ്ദേഹം ശ്രവിച്ചത് എപ്പോഴും അത് കൃഷ്ണനെ കുറിച്ച് മാത്രമായിരുന്നു. അദ്ദേഹം ധ്യാനിച്ചതൊക്കെയും കൃഷ്ണനെ മാത്രമായിരുന്നു. നേരത്തെ നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ ഒക്കെ പറഞ്ഞു അല്ലെ, ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളത്. സവേ മന കൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുഭവം. ഭഗവാന്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കുവാനായിട്ട്, മഹത്വങ്ങൾ വർണ്ണിക്കുവാനായിട്ട് നാവിനെ ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഉപയോഗിച്ചു. ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുവാനായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിനെ ഉപയോഗിച്ചു അല്ലെ. ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ചെവിയെ ഉപയോഗിച്ചു. അങ്ങനെ അതേപോലെ ഇവിടെ സ്വയംഭൂ മനു അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മരണഭയമേ ഉണ്ടായിരുന്നില്ല എന്നത്. അദ്ദേഹത്തിന്റെ കാലയളവ് നമ്മുടെ ഇതുപോലെയല്ല അല്ലെ. 4 ചതുർയുഗങ്ങൾ ചേരുന്നതാണ് ഒരു മഹായുഗം അല്ലെ. അപ്പൊ അങ്ങനെ 71 മഹായുഗങ്ങൾ ചേരുമ്പോഴാണ് ഒരു മനുവിന്റെ കാലയളവ് എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ദിനത്തിൽ അത്തരം 14 മനുക്കൾ വരികയും പോവുകയും ചെയ്യും. മനു തന്റെ മുഴുവൻ ജീവിത കാലയളവിനെ ആ 43,20,000 വർഷങ്ങളും നിരന്തരം കൃഷ്ണാബോധത്തിൽ ജപിക്കുകയും ശ്രവിക്കുകയും 43,20,000 × 71 വർഷം നിരന്തരം കൃഷ്ണാബോധത്തിൽ ജപിക്കുകയും ശ്രവിക്കുകയും ഭാഷിക്കുകയും കൃഷ്ണനുമേൽ ധ്യാനിക്കുകയും ചെയ്തിരുന്നു. അതുമൂലം അദ്ദേഹത്തിന്റെ ജീവിതം പാഴാവുകയോ പഴയതാവുകയോ ചെയ്തില്ല അല്ലെ. അത്രയും കാലയളവ്, ഇത്രയും കാലം കൃഷ്ണാബോധത്തിൽ തന്നെ ആയിരുന്നു മുഴുവൻ വർഷവും എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം പാഴായി പോയില്ല. 36-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സയേവം സാന്തരം നിന്യേ യുഗാനാമേക സപ്തതിം വാസുദേവ പ്രസംഗേന പരിഭൂതാഗതിത്രയാ. ഓക്കെ, ചൊല്ലുന്നുണ്ടോ? വേഗം ചൊല്ലിക്കോളൂ. ഞാൻ ഈ അധ്യായം വേഗം തീർക്കാന്ന് വെച്ചിട്ടാണ്. ഓക്കെ, മിനി മാതാജി ചൊല്ലിക്കോളൂ. ഹരേഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവ സേവം സാന്തരം നിത്യേ യുഗാനാമേക സപ്തതിം വാസുദേവ പരിഭൂതാഗതിത്രയാ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ, നമുക്ക് വിവർത്തനം നോക്കാം. അദ്ദേഹം 4 യുഗങ്ങളുടെയും 714 കോടി 71,43,20,000 വർഷങ്ങൾ, 71 ആവർത്തന ചക്രങ്ങൾ വരുന്ന തന്റെ ആയുഷ്കാലം മുഴുവൻ സദാ വാസുദേവനെ കുറിച്ചുള്ള ചിന്തകളിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമാണ് മുന്നിൽ കഴിയുന്നത്. അപ്രകാരം അദ്ദേഹം 3 അവസ്ഥകളെയും അതീന്ദ്രിയങ്ങളാക്കി. അപ്പൊ മനുവിന്റെ കാലാവധി എത്രയാണ് പറയുന്നത്? 71,41,20,000 വർഷം. നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് ഒരു 60-70 അല്ലെ, ഭാഗ്യം ഉണ്ടെങ്കിൽ 80 അങ്ങനെയൊക്കെ അല്ലെ. അതുകൊണ്ട് എന്താ പറയുന്നത്? കൃഷ്ണാബോധത്തിലായിരിക്കുമോ അപ്പൊ നിങ്ങളെ മരണം ബാധിക്കില്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ കൂടുതൽ കാലം ഇവിടെ ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? സദാ ഭാഗവതം വായിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കാനായിട്ട് പറ്റും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിലുള്ളവരെ ഉദ്ദേശിച്ചുള്ളവയാണ് ത്രയ അവസ്ഥകൾ. ഇവയെ ജാഗ്രത, സ്വപ്ന, സുഷുപ്ത അവസ്ഥകൾ എന്ന് ചില സമയങ്ങളിൽ വിശേഷിപ്പിക്കാറുണ്ട്. സത്, രജസ്, തമസ് എന്നിങ്ങനെയാണ് ഭഗവത്ഗീത ത്രിഗുണങ്ങളെ വിശേഷിപ്പിക്കുന്നത്. സദ്ഗുണികൾ ഉയർന്ന ജീവിതാവസ്ഥകളിലെ ഉന്നത ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുമെന്നും രജഗുണത്തിലുള്ളവർ ഭൂമിയിലെ ഭൗതിക ലോകത്തോ സ്വർഗീയ ഗ്രഹങ്ങളെ തുടരുമെന്നും തമോ ഗുണത്തിലുള്ളവർ മനുഷ്യ ജീവിതത്തെക്കാൾ താഴ്ന്ന ജീവിതങ്ങളിലുള്ള ഗ്രഹങ്ങളിലേക്ക്, മൃഗീയ ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടുമെന്നും ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷേ കൃഷ്ണാബോധത്തിലുള്ള ഒരുവൻ പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങൾക്കും അതീതനാണ്. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനങ്ങളിൽ മുഴുകുന്നവൻ ഭൗതിക പ്രകൃതിയുടെ ത്രയാവസ്ഥകളെ യാന്ത്രികമായി അതീന്ദ്രിയമാക്കി ബ്രഹ്മഭൂതി അഥവാ ആത്മസാക്ഷാത്കാരത്തിൽ സ്ഥിതപ്രജ്ഞനാകുമെന്നും ഭഗവത്ഗീത ഘോഷിക്കുന്നു. ഈ ഭൗതിക ലോകത്തിന്റെ ഭരണാധികാരിയായിരുന്ന സ്വയംഭൂ മനു ഭൗതിക സന്തോഷങ്ങളെല്ലാം ആമഗ്നായതായി ദർശിക്കപ്പെട്ടിരുന്നുവെങ്കിലും അദ്ദേഹം ത്രിഗുണങ്ങൾക്കും അതീതനായി സദാ അതീന്ദ്രിയ തലത്തിലായിരുന്നു. ആകയാൽ ഭക്തിയുത സേവനത്തിൽ ലീനനായിട്ടുള്ള ഒരുവൻ എല്ലായ്പ്പോഴും സ്വതന്ത്രനായിരിക്കും. ഭഗവാന്റെ ഒരു മഹാഭക്തനായിരുന്ന ബില്ലുമംഗല ഠാക്കൂർ പറയുന്നു, എനിക്ക് എപ്പോഴും കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഭക്തി ഉണ്ടെങ്കിൽ മോചനത്തിന്റെ മാതാവ് സദാ എന്റെ സേവനങ്ങളിൽ മുഴുകിയിരിക്കും. ഭൗതിക ആസ്വാദനത്തിന്റെ സമഗ്ര സമ്പൂർണതയും ധർമ്മവും സാമ്പത്തികോന്നതിയും എന്റെ ചൊൽപ്പടിക്ക് നിൽക്കും. ജനങ്ങൾ യഥാർത്ഥ കാമമോഷങ്ങളുടെ പിന്നാലെയാണ്. അവർ പൊതുവെ ഭൗതിക നേട്ടങ്ങൾ ലക്ഷ്യം വെച്ച് ധാർമ്മിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഭൗതിക ആസ്വാദനത്തിന് മോഹഭംഗം നേരിടുമ്പോൾ മോചിക്കപ്പെടുവാനും ആത്യന്തിക സത്വത്തിനൊപ്പമാകാനും അഭിലഷിക്കുന്നു. അതീന്ദ്രിയ പാതയിൽ നിന്നുള്ള ഈ ചതുർതത്വങ്ങളും നിസാര ബുദ്ധികൾക്കുള്ളതാണ്. യഥാർത്ഥ ബുദ്ധിമാന്മാർ അതീന്ദ്രിയ സമ്പ്രദായത്തിൽ ഈ 4 തത്വങ്ങളെയും ഗൗനിക്കാതെ സമ്പൂർണമായും കൃഷ്ണാബോധത്തിൽ നിമഗ്നരാകും. അവർ അപ്പോൾ തന്നെ മോചനത്തിനെയും മീതിയായ അതീന്ദ്രിയ വിധാനത്തിലേക്ക് സ്വയം ഉയരും. ഒരു യഥാർത്ഥ ഭക്തനെ സംബന്ധിച്ച് മോചനം എന്നത് ധാർമ്മികാചാരപരമായ അനുഷ്ഠാനങ്ങളുടെയും സാമ്പത്തിക ഉന്നമനത്തിന്റെയും ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയുള്ള ഭൗതിക ജീവിതത്തിന്റെയും ഫലങ്ങളെക്കാൾ മഹത്തായ യാതൊന്നുമല്ല. ഭക്തന്മാർ ഇവയ്ക്ക് വേണ്ടി ശ്രദ്ധിക്കാറേയില്ല. അവർ എപ്പോഴും അതീന്ദ്രിയ വിധാനത്തിലുള്ള ആത്മസാക്ഷാത്കാരത്തിന്റെ ബ്രഹ്മഭൂതാവസ്ഥയിൽ സ്ഥിരീകൃതരായിരിക്കും. പ്രഭുപാദിക്ക് ചെയ്യും. ബില്ലുമംഗല ഠാക്കൂർ പറയുന്നു, മുക്തിദേവി എപ്പോഴും ഭക്തന്റെ മുന്നിൽ കൂപ്പുകൈകളോടെ നിൽക്കുന്നു എന്ന് പറയും അല്ലെ. ഭക്തി ചെയ്യുമ്പോഴേ അതിന്റെ കൂടെ മുക്തിയും ലഭിക്കും. അതിന് മുക്തിക്കായിട്ട് കൂടുതലായിട്ട് പരിശ്രമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. ഭക്തി എന്ന് പറയുന്നത് മുക്തിക്കും ഉപരിയായിട്ടുള്ള അവസ്ഥയാണെന്ന് പറയും. ഒരു ഭക്തൻ ഒരിക്കലും മുക്തിക്ക് വേണ്ടി ആഗ്രഹിക്കില്ല. എങ്കിലും ഭക്തി ചെയ്യുമ്പോൾ മുക്തിദേവി തന്റെ സേവകനായിട്ട് കൂപ്പുകൈകളോടെ നിൽക്കുമെന്ന് പറയും ബില്ലുമംഗല ഠാക്കൂർ പറയും. അപ്പൊ ഭക്തന്മാർക്ക് യാതൊരു ആഗ്രഹങ്ങളുമില്ല വേറെ ഒന്നും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അല്ലാതെ. 37ാമത്തെ ശ്ലോകം നോക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശാരീരാ മനസാ ദിവ്യാ വയ്യാസേ ച മാനുഷഃ ഭൗതികാശ കഥം ക്ലേശാ ബാധന്തേ ഹരി സംശ്രയം. ആയതിനാലോ വിതുര, ഭക്തിയുത സേവനങ്ങളാൽ ഭഗവാൻ കൃഷ്ണന്റെ ചരണകമലങ്ങളിൽ പരിപൂർണമായി ശരണം പ്രാപിച്ചിട്ടുള്ളവർ ശരീര മനസ്സുകളെയും പ്രകൃതിയെയും മറ്റ് ജീവസത്തകളെയും സംബന്ധിച്ചുള്ള ദുഃഖങ്ങളിലേക്ക് എങ്ങനെയാണ് വീഴ്ത്തപ്പെടുന്നത്?
ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഈ ഭൗതിക പ്രപഞ്ചത്തിനുള്ളിൽ ഓരോ ജീവസത്തെയും ശാരീരികമോ മാനസികമോ പ്രകൃതിപരമോ ഇതര ജീവസത്തകൾ നിമിത്തമുള്ളതോ ആയ എന്തെങ്കിലും ദുഃഖത്താൽ എപ്പോഴും ബാധിതനായിരിക്കും. ശൈത്യകാലത്തെ കൊടും തണുപ്പും വേനൽക്കാലത്തെ അത്യുഗ്രമായ താപവും ഭൗതിക ലോകത്തിലെ ജീവസത്തകളെ തീവ്രമായ ദുരിതങ്ങളിലാഴ്ത്തും. പക്ഷെ ഭഗവാൻ കൃഷ്ണന്റെ പാദപങ്കജങ്ങളിൽ അഭയം പ്രാപിച്ചിട്ടുള്ള ഒരുവൻ അപ്പോഴൊക്കെയും അതീന്ദ്രിയ തലത്തിലായിരിക്കും. അതീന്ദ്രിയ തലത്തിലായിരിക്കും എന്നതിനാൽ ശരീര മനസ്സുകളുടെയോ ശൈത്യോഷ്ണ കാലങ്ങളുടെയോ മറ്റു പ്രകൃതിക്ഷോഭങ്ങളുടെയോ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും അവനെ ബാധിക്കില്ല. ഈ ദുഃഖങ്ങൾക്കെല്ലാം അതീന്ദ്രിയനായിരിക്കും അവൻ. ഇപ്പൊ ഇവിടെ പറയുന്നു അല്ലെ, എല്ലാവരും ഈ ഭൗതിക ലോകത്തിൽ പലതരത്തിലുള്ള ദുഃഖങ്ങൾ ഉണ്ട് എന്ന് പറയും അല്ലെ. 3 തരത്തിലുള്ള ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക അല്ലെ. ഓരോരോ കാര്യങ്ങൾ അല്ലെ. ഓരോരിക്കും ഇപ്പം എല്ലാരും പറയും ഭയങ്കര ചൂട് അല്ലെ, എന്തൊരു ചൂടാണ് എന്നൊക്കെ പറയും അല്ലെ. ചൂട് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും അല്ലെ. ഈ കുറച്ചു കാലം കഴിഞ്ഞോട്ടെ നല്ല മഴ വരുമ്പോൾ പറയൂ ഇതെന്ത് മഴ അല്ലെ, ഒരേ മഴ തന്നെ, ആൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്ന്. കുറച്ച് കഴിയുമ്പോൾ മഞ്ഞ് വരും അല്ലെ, അന്നേരം പറയും എന്തൊരു തണുപ്പാണ് എന്ന് അല്ലെ. ഇവിടെ തണുപ്പ് കുറവാണ്. വൃന്ദാവനത്തിലും മായപ്പൂരും അങ്ങനെയുള്ള ഡൽഹിയിലൊക്കെ വളരെ കഠിനമായിട്ടുള്ള തണുപ്പാണ്, പുറത്തിറങ്ങാൻ പോലും സാധിക്കില്ല അല്ലെ. അപ്പൊ അങ്ങനെ എപ്പോഴും ഇങ്ങനെയുള്ള ചൂടും തണുപ്പും അല്ലെ, സുഖവും ദുഃഖവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഭൗതിക ലോകത്തെ എപ്പോഴും ഉണ്ടായിരിക്കും. എന്നാൽ ഭഗവാന്റെ പാദപങ്കജങ്ങൾ അഭയം പ്രാപിച്ചിട്ടുള്ള ഒരാൾക്ക് ഇതൊന്നും ബാധിക്കുന്നില്ല അല്ലെ. ഭഗവത്ഗീതയിൽ പറയുന്നു അല്ലെ, തണുപ്പും ചൂടും സുഖവും ദുഃഖവും അല്ലെ ഇതൊക്കെ വന്നും പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് അല്ലെ. സമചിത്തനായ ഒരാൾ ഇതിലൊന്നും സംഭ്രാന്തനാവുകയില്ല എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ ഇതൊന്നും ബാധിക്കുന്ന കാര്യങ്ങളല്ല അല്ലെ. വൃന്ദാവനത്തിലൊക്കെ കാണാം അത്രയും തണുപ്പായിരിക്കും, എന്നാലും 4 മണിക്ക് വെളുപ്പിന് 4 മണിക്ക് ആരതി ചെയ്യാനായിട്ട് വരും. പിന്നെ 4 മണിക്ക് ആരതി ചെയ്യണ്ടെങ്കിൽ 3 മണിക്കെങ്കിലും എഴുന്നേൽക്കണം അല്ലെ. ഇത്രയും തണുത്ത അവസ്ഥയിലും അവർ ഭക്തി സേവനം ചെയ്യും. അതേപോലെ കടും ചൂടാനും അത്രയും കൊടും ചൂടായിട്ടുണ്ടെങ്കിലും അവർ ഭഗവാന്റെ സേവനം വെച്ചു അല്ലെ. അത്രയും മഴയാണെങ്കിലും അല്ലെ. മായപ്പൂരൊക്കെ ഗംഗയിലെ ജലം പൊന്തിയിട്ട് മായപ്പൂര അമ്പലത്തിന്റെ ഉള്ളിൽ വരെ എത്തും വെള്ളം. എന്നാൽ അവര് തോണിയില് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യും. അപ്പൊ അങ്ങനെ അല്ലെ. ഇപ്പോഴുള്ള അമ്പലത്തിൽ ഇനി വരുന്ന TOVP അങ്ങനെയുള്ള ഗംഗ പോലും എത്താൻ സാധിക്കാത്ത വിധത്തിൽ അങ്ങനെ വളരെ ഉയരത്തിലാണ് എടുത്തിട്ടുള്ളത് അല്ലെ. എന്നാലും വരും, ഭഗവാന്റെ ഭക്തിയാണ് അല്ലെ. ഭഗവാനെ കാണാനായിട്ട് വരും അല്ലെ. വസുദേവര് ഉണ്ണിക്കണ്ണനെ എടുത്തു പോകുമ്പോൾ യമുന അല്ലെ മുകളിലേക്ക് വരികയുണ്ടായി ഉണ്ണിക്കണ്ണനെ കാണാൻ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരാണ് അവരൊക്കെ. ഗംഗയായാലും യമുനയായാലും അവരെപ്പോഴും ഭഗവാനെ കാണാനായിട്ട് വരും. ഇപ്പൊ പറഞ്ഞു വന്നത്, അപ്പൊ ഇവിടെ അങ്ങനെ മഴയായാലും വെയിലായാലും തണുപ്പായാലും എല്ലാം ഭക്തന്മാരെ ഭഗവാന്റെ സേവനങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. അവരെ ഈ കാര്യങ്ങളൊന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. ഓക്കെ, 38ാമത്തെ ശ്ലോകം. രണ്ട് ചെറിയൊരു ശ്ലോകങ്ങൾ കൂടി ഉള്ളൂ, അതോടെ ഈ അധ്യായം തീരാണ്. അതുകൂടി നമുക്ക് എടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പൃഷ്ടോ മുനി വിപ്രാഹ ധർമാൻ നാനാവിധാൻ ശുഭാൻ നൃണാം വർണ്ണാശ്രമാണാം ച സർവഭൂതാഹിത സദാ. പൃഷ്ടോ മുനി വിപ്രാഹ ധർമാൻ നാനാവിധാൻ ശുഭാൻ നൃണാം വർണ്ണാശ്രമാണാം ച സർവഭൂതാഹിത സദാ. ചില മുനിമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി അവൻ സ്വയംഭുവനു എല്ലാ ജീവസത്തകളോടുമുള്ള അനുകമ്പയാൽ മനുഷ്യരുടെ പൊതുവായ വിശുദ്ധ കർത്തവ്യങ്ങളെക്കുറിച്ചും വ്യത്യസ്ത ആശ്രമങ്ങളെക്കുറിച്ചും പഠിപ്പിച്ചു. ഇപ്പൊ വേറുള്ള മുനിമാരൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് വർണ്ണാശ്രമങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. മനുഷ്യരുടെ പൊതുവായ കർത്തവ്യങ്ങളെ കുറിച്ചും പറഞ്ഞു കൊടുക്കുകയുണ്ടായിരുന്നു. 39ാമത്തെ ശ്ലോകം. ഇതൊക്കെ ആരാണ് പറയുന്നത്? മൈത്രേയ മുനി ഇതരോട് പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. 39ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതത്ത ആദിരാജസ്യ മനോശ്ചരിതമത്ഭുതം വർണ്ണിതം വർണ്ണനീയസ്യ തഥാ പത്യോദയം ശൃണു. ഏതത്ത ആദിരാജസ്യ മനോശ്ചരിതമത്ഭുതം വർണ്ണിതം വർണ്ണനീയസ്യ തഥാ പത്യോദയം ശൃണു.
വർണ്ണനാർഹമായ വിധം യശസ്വിയും അത്ഭുതകരവുമായ സ്വഭാവമുള്ള യഥാർത്ഥ രാജാവ് സ്വയംഭൂ മനുവിനെ പറ്റി നിന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ദയവായി അവന്റെ പുത്രി ദേവഹുതിയുടെ സമ്പുഷ്ടികളെ കുറിച്ച് ശ്രവിച്ചാലും. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 22-ാം അധ്യായം കർദമമുനിയുടെയും ദേവഹുതിയുടെയും വിവാഹം എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അപ്പൊ വിതുരരോട് മൈത്രേയ മുനി പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ, സ്വയംഭൂ മനുവിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുത്തു അല്ലെ, കർദമമുനിയെ കുറിച്ചും ദേവഹുതിയെ ഒക്കെ പറഞ്ഞു കൊടുത്തു. ഇനി കൂടുതലായിട്ട് ദേവഹുതിയെ കുറിച്ചിട്ടാണ് അടുത്തതായിട്ട് പറയുന്നത് അല്ലെ. അത് നമ്മൾ ഇനി അടുത്ത 23-ാമത്തെ അധ്യായത്തില് പഠിക്കും. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे कृष्ण. ഇതിനടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയുയർത്താം. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യോ പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ. ആനന്ദകുടി വൈഷ്ണവ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय.